स्वपदान्तिकं वन्देऽहं श्रीगुरु श्रीयुतापदकमलं श्रीगुरु वैष्णवांश श्रीरूपं साग्रजातं सकलरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं वर्जनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादां सकलललितां श्रीविशाखानिधां च हे कृष्ण करुणा सिन्धो दीनबन्धु जगत्पते गोपेश गोपिका कान्त राधाकान्त नमस्ते तप्त कांचन गौरांगी श्रीराधे वृंदावनेश्वरी ऋषभानुसुते देवी प्रणमामि हरिप्रिय वाञ्छकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः पञ्चतत्त्वात्मकं कृष्णं भक्तरूपास्वरूपकं भक्तावतारं भक्ताख्यं नमामि भक्तशक्तिकं नित्यानन्दं महन्नवमि सर्वानन्दकरं परं हरिनामप्रदं देवम् अवधूतशिरोमणि नमो महावदन्याय कृष्ण प्रेम प्रदाय कृष्णाय कृष्ण चैतन्य नाम्ने गौरशनम नमो विष्णुपदाय कृष्ण पृष्ठाय भूतले श्रीमते भक्तिवेदांत स्वामिने नाम्ने नमस्ते सरस्वती देवी गौरवाणी प्रचारणे निर्विशेष शून्यवादी पाश्चात्य देशधारणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे गुरुवे गौरीचंद्राय राधिकाय तदालय कृष्णाय कृष्ण भक्ताय तद्भक्ताय नमो नमः। श्रील प्रभुपाद की जय। गुरु महाराज की जय। गुरु प्रेमानंद हरे हरि बोल। ग्रंथराज श्रीमद् भागवतम की जय। हरे कृष्ण। श्रीमद् भागवतम प्रथम स्कंदम अध्यायम 7 श्लोकम 10। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। सूत उवाच आत्मा रामस्य मुनयो निर्ग्रन्था अपि उक्रमे। आत्मा रामस्य मुनयो निर्ग्रन्था अपि उक्रमे कुर्वन्त्यहैतुकीं भक्तिं नित्यं भूतगणो हरि। सुत उवाच आत्मा रामस्य मुनयो निर्ग्रन्था अपि उक्रमे कुर्वन्त्यहैतुकीं भक्तिं नित्यं भूतगणो हरि। सुत उवाच आत्मा रामस्य मुनयो निर्गन्धा अप्युरुक्रमे कुर्वन्त्यहैतुकीं भक्तिमित्थं भूतगुणो हरि। हरे कृष्ण। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। सूत उवाच आत्मा रामस्य मुनयो निर्ग्रन्था अप्युरुक्रमे कुर्वन्त्यहैतुकीं भक्तिं नित्यं भूतगुणो हरि। सूत उवाच आत्मा रामस्य मुनयो निर्ग्रन्था अप्युरुक्रमे कुर्वन्त्यहैतुकीं भक्ति नित्यं भूतगुणो हरि। सूत उवाच आत्मा रामस्य मुनयो निर्गन्धा अप्युरुक्रमे कुर्वन्त्यहैतुकीं भक्तिमित्थं भूतगुणो हरि। हरे कृष्ण। ഒരാളായിട്ട് ചൊല്ലിക്കോളൂ. വലിയ പാർപ്പെട്ടാണ്. എല്ലാവരും വേഗത്തിൽ ചൊല്ലുക. ഹരേ കൃഷ്ണ.
മല്ലിക മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച ആത്മാ രാമസ്യ മുനയോ നിർഗ്രന്ഥാഭ്യുരുക്രമേ കുർവന്ത്യ ഹൈതുകീ ഭക്തി. അങ്ങോട്ട് കാണുന്നില്ലേ പ്രവൃത്തി? മാതാജിക്ക് നെറ്റ്വർക്കിന്റെ പ്രശ്നം ഉണ്ടാവും. ഇവിടെ കാണാലോ, എല്ലാവർക്കും സ്ക്രീന് കാണാം. എത്ര എത്തിയ കുർവന്ത ഹൈതുകീം ഭക്തിം ഇത്തംഭൂത ഗുണോഹരി. ഇത്തംഭൂത ഗുണോഹരി. നെറ്റ്വർക്കിന്റെ പ്രശ്നം. ഹരേ കൃഷ്ണ മാതാജി. എന്താ നെറ്റ്വർക്കിന്റെ പ്രശ്നമായിരിക്കും. ഹരേ കൃഷ്ണ. മിനി മാതാജി ചൊല്ലിക്കോളൂ മാതാജി. സ്ക്രീന് കാണാലോ മാതാജിക്ക്. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. സ്ക്രീന് കാണാലോ? കാണാം. ഓക്കെ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ആത്മാ രാമാശ്ച മുനയോ നിർഗ്രന്ഥ അഭ്യുരുക്രമേ കുർവന്ത്യ ഹൈതുകീം ഭക്തിം ഇത്തം ഭൂതഗുണോ ഹരി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സിന്ധു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച ആത്മരാമസ്യ മുനയോ നിർഗന്ധ അഭിരുക്രമേ കുർവന്ത്യ ഹൈതുകീ ഭക്തി ഇത്തം ഭൂതഗുണോ ഹരിഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാജു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച ആത്മരാമഞ്ച മുനയോ നിർഗ്രന്ഥാഭ്യുരുക്രമേ കുർവന്ത്യ ഹൈതുകീം ഭക്തി ഇത്തം ഭൂതഗുണോ ഹരിഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനുദാന കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച ആത്മാ രാമാശ്ച മുനയോ നിർഗ്രന്ഥ അപ്യുരുക്രമേ കുർവന്ത്യ ഹൈതുകീം ഭക്തിം ഇത്തം ഭൂതഗുണോ ഹരിഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ചൊല്ലിക്കോളൂ. നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച ആത്മാ രാമാശ്ച മുനയോ നിർഗ്രന്ഥ അപ്യുരുക്രമേ കുർവന്ത ഹൈതുകീം ഭക്തിം ഇത്തം ഭൂതഗണോ ഹരിഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശോഭ പ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച ആത്മാ രാമശ്ച മുനയോ നിർഗ്രന്ഥ അഭിരുക്രമേ കുർവന്ത്യ ഹൈതുകീം ഭക്തിം ഇത്തം ഭൂതഗണോ ഹരി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വത്സല ഷാജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച ആത്മാ രാമാശ്ച മുനയോ നിർഗ്രന്ഥ അപ്യുരുക്രമേ കുർവന്ത്യ ഹൈതുകീം ഭക്തിം ഇത്തം ഭൂതഗുണോ ഹരിഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശാരദാജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച ആത്മാ രാമശ്ച മുനയോ നിർഗന്ധ അപ്യുരുക്രമേ കുർവന്ത്യ ഹൈതുകീം ഭക്തിമിത്തം ഭൂതഗുണോ ഹരിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. പത്മകുമാരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭു. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച ആത്മാ രാമാശ്ച മുനയോ നിർഗ്രന്ഥാഭിരുക്രമേ കുർവന്ത്യ ഹൈതുകീം ഭക്തിമിത്തം ഭൂതഗുണോ ഹരിഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശാരദാജി നമ്പൂതിരി മാതാജി. ശാരദ നായർ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ. ശാരദ മാതാജി. ഹരേ കൃഷ്ണ പ്രഭു. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച ആത്മരാമാശ്ച മുനയോ നിർഗ്രന്ഥോ അപ്യുരുക്രമേ കുർവന്ത്യ ഹൈതുകീം ഭക്തിം ഇത്തം ഭൂതഗുണോ ഹരിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വിശാലാക്ഷി മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ മാതാജി.
ओम नमो भगवते वासुदेवाय सूत उवाच आत्मा रामास्य मुनयो निर्ग्रन्था अप्युरुक्रमे कुर्वन्त्य हैदुकीं भक्ति मित्तं भूतगुणो हरिः। हरे कृष्णा। हरे कृष्णा माता जी। कृष्णा श्री कुमार माता जी। हरे कृष्णा चलिए। ओम नमो भगवते वासुदेवाय सूत उवाच आत्मा रामाच मुनयो निर्ग्रन्थ अप्युरुक्रमे कुर्वन्त्य हैदिकीं भक्तिं इत्थं भूतगुणो हरिः। हरे कृष्ण प्रभु जी। हरे कृष्णा माता जी। श्रीजावी जी माता जी। हरे कृष्णा माता जी। चलिए माता जी। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय सूतोवाच आत्मा रामाश्च मुनयो निर्ग्रन्था अप्युरुक्रमे कुर्वन्त्य हैदुकी भक्तिं मित्थं भूतगुणो हरिः। हरे कृष्ण। हरे कृष्णा माता जी। तंगमणि माता जी। हरे कृष्णा माता जी। चलिए माता जी। हरे कृष्णा प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय सूत उवाच आत्मा रामाश्च मुनयो निर्ग्रन्थ अप्युरुक्रमे कुर्वन्त्य हैदुकीं भक्तिम् इत्थं भूतगणो हरिः। हरे कृष्णा। हरे कृष्णा माता जी। बिनी माता जी। हरे कृष्णा माता जी। चलिए माता जी। हरे कृष्णा। चलिए। सूत उवाच आत्मा रामस्य मुनयो निर्ग्रन्था अप्युरुक्रमे कुर्वन्ति हैतुकीं भक्तिम् इत्थं भूतगुणो हरिः। हरे कृष्णा। हरे कृष्णा माता जी। मालती माता जी। हरे कृष्णा माता जी। चलिए माता जी। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय सूत उवाच आत्मा रामश्च मुनयो निर्ग्रन्था अभिरुक्रमे कुर्वन्त्य हैदुकीं भक्तिमित्थं भूतगणो हरि। हरे कृष्ण प्रभु। हरे कृष्णा माता जी। सती देवी माता जी। हरे कृष्णा माता जी। चलिए। हरे कृष्ण प्रभु जी। हाँ चलिए। ओम नमो भगवते वासुदेवाय सूत उवाच आत्मा रामश्च मुनयो निर्ग्रन्था अप्युरुक्रमे कुर्वन्त्य हैदुकीं भक्तिम् इत्थं भूतगुणो हरिः। हरे कृष्ण प्रभु जी। हरे कृष्णा माता जी। भारती अम्मा माता जी। हरे कृष्णा माता जी। चलिए माता जी। हरे कृष्णा प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय सूत उवाच आत्मा रामश्च मुनयो निर्ग्रन्था अप्युरुक्रमे कुर्वन्त्य हैदुकीं भक्तिम् इत्थं भूतगणो हरिः। हरे कृष्णा। हरे कृष्णा माता जी। सीतारामन माता जी। हरे कृष्णा माता जी। चलिए। हरे कृष्ण प्रभु जी। ओम चलिए। नमो भगवते वासुदेवाय सूत उवाच आत्मा रामश्च मुनयो निर्ग्रन्थ अपरिक्रमे कुर्वन्त्य हैतुकीं भक्तिं मित्तं भूतगणं हरिं। हरे कृष्ण। हरे कृष्ण। स्वर्ण प्रभा माता जी। हरे कृष्णा माता जी। चलिए माता जी। हरे कृष्ण। हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय सूत उवाच आत्मा रामाच मुनयो निर्ग्रन्था अप्युरुक्रमे कुर्वन्त्य हैतुकीं भक्तिम् इत्थं भूतगुणो हरिः। हरे कृष्णा प्रभु। हरे कृष्णा माता जी। रमाबाई माता जी। हरे कृष्णा माता जी। चलिए माता जी। अनम्यूटेड। हरे कृष्णा प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय सूत उवाच आत्मा रामश्च मुनयो निर्ग्रन्था अप्युरुक्रमे कुर्वन्त्य हैदुकीं भक्तिम् भूतगुणो हरि। हरे कृष्ण। बिंदु भवानी माता जी। हरे कृष्णा माता जी। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय सूत उवाच आत्मा रामश्च मुनयो निर्ग्रन्था अभिरुक्रमे कुर्वन्त्य हैतुकीं भक्ति इत्थं भूतगुणो हरिः। हरे कृष्ण प्रभु जी। हरे कृष्णा माता जी। वत्सला माता जी। हरे कृष्णा माता जी। वत्सला माता जी। अनम्यूटेड। हाँ चलिए। हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय सूत उवाच आत्मा मुनयो निर्ग्रन्था अप्युरुक्रमे हैतुकीं भक्तिम् इत्थं भूतगुणो हरिः। हरे कृष्ण। हरे कृष्णा। हरे कृष्ण प्रभु माता जी। हरे कृष्ण।
രാമേന്ദ്ര പ്രഭു, ഹരേകൃഷ്ണ പ്രഭു ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച ആത്മാ രാമശ്ച മുനയോ നിർഗ്രന്ഥ അഭ്യുരക്രമേ കുർവന്ത്യ ഹൈതുകീം ഭക്തിം മിഥം ഭൂതഗുണോ ഹരിഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ധന്യമാതാജി, ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ആത്മാ രാമശ്ച മുനയോ നിർഗ്രന്ഥാഭിരുക്രമേ കുർവന്ത്യ ഹൈതുകീം ഭക്തിമിഥം ഭൂതഗണോ ഹരിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഗിരിജ സുകുമാര മാതാജി, ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളു. അൺമ്യൂട്ട് ചെയ്തോളൂ. പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ആത്മരാമാച്ച മുനിയോ നിർഗ്രന്ഥ അപ്യുരുക്രമേ കുർവന്ത്യ ഹൈതുകീം ഭക്തിം ചിത്തം ഭൂതഗുണോ ഹരിഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നമുക്ക് ഈ ശ്ലോകത്തിന്റെ പദാനുപദാർത്ഥം, വിവർത്തനം, ഭാവാർത്ഥം നോക്കാം. സൂത ഉവാച. സൂത ഗോസ്വാമി അരുളി ചെയ്തു, ആത്മാരാമ, ആത്മാവിൽ അഥവാ സാധാരണയായി ചേതനാത്മാവിൽ ആനന്ദം അനുഭവിക്കുന്നു. മുനയ, മുനിമാർ, നിർഗ്രന്ഥ, സർവ ബന്ധനങ്ങളിൽ നിന്നും സ്വതന്ത്രമാക്കപ്പെട്ട, അഭി, അത് അങ്ങനെയായിരുന്നിട്ടും, ഉരുക്രമേ, മഹാധീരൻ, കുർവന്തി, ചെയ്തു, അഹൈതുകീൻ, ശുദ്ധ നിഷ്കളങ്കമായ, ഭക്തിത സേവനം, ഇത്തം ഭൂത, അത്തരം വിസ്മയാവഹമായ, ഗുണങ്ങൾ, ഹരി, ഭഗവാന്റെ. വർത്തനം, ഭാവാർത്ഥം. യശി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദയ്ക്ക് ജയ്. സർവവിധ വ്യത്യസ്ത ആത്മാരാമന്മാരും അഥവാ ആത്മാവിൽ ആനന്ദം കണ്ടെത്തുന്നവരും, പ്രത്യേകിച്ചും ആത്മസാക്ഷാത്കാര പാതയിൽ അടിയുറച്ചവർ എല്ലാവിധ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും സ്വതന്ത്രരാക്കപ്പെട്ടു എങ്കിൽ തന്നെയും പരമദിവ്യോത്തമ പുരുഷനുമായുള്ള ശുദ്ധ ഭക്തിയുത സേവന സമർപ്പണത്തിനെ അഭിലഷിക്കുന്നു. ഭഗവാൻ അതീന്ദ്രിയ ഗുണങ്ങൾക്ക് ഉടമസ്ഥനാകിയാൽ അദ്ദേഹത്തിന് മുക്താത്മാക്കളെ ഉൾപ്പെടെ സർവരെയും ആകർഷിക്കാൻ സാധ്യമാണെന്ന് ഇത് അർത്ഥമാക്കുന്നു. അപ്പോ ഈ ശ്ലോകവും ഇനി അടുത്ത് വരുന്ന ശ്ലോകവും ഇന്നലെ നമ്മൾ പഠിച്ചിട്ടുള്ള ആ ശ്ലോകത്തിന്റെ ഉത്തരമായിട്ടാണ് അല്ലെ. ഇന്നലത്തെ ആ ശ്ലോകത്തില് ശൗനക ഋഷി ചോദിക്കുകയുണ്ടായി, ശ്രീ സൂത ഗോസ്വാമിയോട് ചോദിക്കുകയുണ്ടായി. ശ്രീ ശുകദേവ ഗോസ്വാമി മുമ്പ് തന്നെ ആത്മസാക്ഷാത്കാര മാർഗത്തിലായിരുന്നതിനാൽ അദ്ദേഹം ആത്മാവിൽ സംപ്രീതനായിരുന്നു. എന്നിട്ടും എന്തുകൊണ്ട് അദ്ദേഹം അവിധമുള്ള അതിബൃഹത്തായ സാഹിത്യം അഭ്യസിക്കുന്ന ആയാസകരമായ അനുഭവത്തെ സ്വീകരിച്ചു അല്ലെ. വ്യാസദേവനിൽ നിന്നും ശ്രീമദ് ഭാഗവതം പഠിക്കുകയുണ്ടായി അല്ലെ. അപ്പൊ അതിനെ കുറിച്ചിട്ടുള്ള ചോദ്യമായിരുന്നു. അതിനുള്ള ഉത്തരമായിട്ടാണ് ഈ ശ്ലോകവും ഇനി അടുത്തു വരുന്ന ശ്ലോകത്തിലും വിശദീകരിക്കുന്നത്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദയ്ക്ക് ജയ്. ഇതിലെ ആത്മാരാമൻ എന്ന ആ പദത്തിന് ചൈതന്യ മഹാപ്രഭു സനാതന ഗോസ്വാമിക്ക് വിവരിച്ചു വരുന്ന ആ അർത്ഥത്തെ കുറിച്ച് പറയുന്നു. പലതരത്തിലുള്ള ആത്മാരാമന്മാരുണ്ട്, പല കാറ്റഗറിയിൽ വരുന്ന ആത്മാരാമന്മാരായിട്ട്. അതിനെ കുറിച്ചിട്ട് ചൈതന്യ ചരിതാമൃതത്തിന്റെ ഇതിനെ കുറിച്ചിട്ട് വിശദമായിട്ടുണ്ട്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദയ്ക്ക് ജയ്. ശ്രീ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിന്റെ മുഖ്യ അനുയായിയായ ശ്രീ സനാതന ഗോസ്വാമിക്ക് മുമ്പ് തന്നെ ഈ ആത്മാരാമ ശ്ലോകത്തെ അത്യന്തം സുവ്യക്തമായി വിശദീകരിച്ചിരുന്നു. ശ്ലോകത്തിലെ 11 ഘടകങ്ങളെ അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. അതായത് ആത്മാരാമൻ, 1, 2 മുനയ, 3 നിർഗന്ധ, 4 ആപ്പി, 5 ച, 6 ഉരുക്രമ, 7 കുർവന്തി, 8 അഹൈതുകീം, 9 ഭക്തി, 10 ഇത്തം ഭൂത ഗുണ, 11 ഹരി എന്നിവ. വിശ്വപ്രകാശ സംസ്കൃത നിഘണ്ടുവനുസരിച്ച് ആത്മാരാമൻ എന്ന പദത്തിന് 7 പര്യായങ്ങളുണ്ട്. അവ 1 ബ്രഹ്മം, 2 ബ്രഹ്മം അഥവാ നിരപേക്ഷ സത്യം, 2 ശരീരം, 3 മനസ്സ്, 4 പരിശ്രമം, 5 സഹനശക്തി, 6 ബുദ്ധി, 7 സ്വകീയ സ്വഭാവങ്ങൾ എന്നിവയാകുന്നു. അപ്പോ ഇവിടെ ആത്മാരാമൻ എന്ന പദത്തിന് 7 തരത്തിലുള്ള അർത്ഥങ്ങളുടെ പര്യായങ്ങൾ ഉണ്ടെന്ന് ഇവിടെ വിശദമാക്കുന്നു. 1 ചിന്താശീലരായവർ,
2 ഗൗരവമുള്ളവർ, 3 മൗനിയായവർ. 2 ഗൗരവമുള്ളവർ അഥവാ മൗനിയായവർ, 3 തപസ്സികൾ, 4 നിർബന്ധശീലരായവർ, 5 വിശ്രാന്തേഹികൾ, 6 സന്യാസിമാർ, 7 സാധുക്കൾ തുടങ്ങിയവയൊക്കെ മുനയ എന്ന പദം നിരൂപിക്കുന്നു. നിർഗന്ധ എന്ന പദം താഴെ പ്രതിപാദിക്കുന്ന ആശയങ്ങളെ പകർന്നു നൽകുന്നു. 1 അവിദ്യയിൽ നിന്നും മോചിതരായവർ, 2 വേദവിഹിതങ്ങളായ അനുശാസനങ്ങളുമായി യാതൊരു ബന്ധമില്ലാത്തവർ, അതായത് നീതിശാസ്ത്രം, തത്വശാസ്ത്രം, മനഃശാസ്ത്രം, ആധ്യാത്മിക ശാസ്ത്രം എന്നീ വെളിവാക്കപ്പെട്ട ധർമ്മശാസ്ത്രങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്ന നിയമാനുശാസനങ്ങളുടെ ബാധ്യതയിൽ നിന്നും സ്വതന്ത്രമാക്കപ്പെട്ടവർ അഥവാ അന്യത നിരോധന തത്വങ്ങളുമായി യാതൊരു ബന്ധമില്ലാത്ത മൂഢർ, അജ്ഞർ, അനാഥർ തുടങ്ങിയവർ. 3 മുതലാളി, 4 നിർധനൻ. ശബ്ദകോശ നിഘണ്ടു അനുസരിച്ച് അനുബന്ധപദമായ നീ താഴെ പറയുന്ന അർത്ഥത്തിൽ നിയോഗിച്ചിരിക്കുന്നു. 1 നിശ്ചിതത്വം, 2 മനനം, 3 നിർമ്മാണം, 4 പ്രത്യാഖ്യാനം. ഗ്രന്ഥ എന്ന പദത്തെ ധനം, ഏതെങ്കിലും വിഷയത്തെ പറ്റിയുള്ള പ്രബന്ധം, പദകോശം എന്നീ അർത്ഥങ്ങളിൽ ഉപയോഗിച്ചിരിക്കുന്നു. പ്രതാപാർഹമായ പ്രവൃത്തി കർമ്മങ്ങൾ നിർവഹിക്കുന്നവൻ എന്ന് ഉരുക്രമ എന്ന പദം അർത്ഥമാക്കുന്നു. ക്രമ എന്നാൽ പദം, വൈപ്പ് എന്നർത്ഥം ആകിയാൽ ഉരുക്രമ എന്ന പദം സവിശേഷമായി സമ്പൂർണ്ണ പ്രപഞ്ചത്തെയും അമേയമായ കാലടികളാൽ അളന്ന ഭഗവാൻ വാമനന്റെ അവതാരത്തെ സൂചിപ്പിക്കുന്നു. വിഷ്ണു ഭഗവാൻ മഹാപ്രബലനാണെന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ കർമ്മങ്ങളും അത്യധികം യശസ്കരമാണ്. ഭഗവാൻ ആത്മീയ ലോകത്തെ തന്റെ അന്തരംഗ ശക്തിയാലും ഭൗതിക ലോകത്തെ തന്റെ ബഹിരംഗ ശക്തിയാലും സൃഷ്ടിച്ചിരിക്കുന്നു. സർവവ്യാപിയായ ഭഗവാന്റെ സവിശേഷമായ ഗുണത്താൽ ഭഗവാൻ സർവയിടവും പരമസത്യമായി നിലകൊള്ളുന്നു. മാത്രവുമല്ല, ഭഗവാന്റെ അതീന്ദ്രിയ ലീലകൾ എല്ലാവിധ കർപ്പൂരങ്ങളോടും കൂടി പ്രദർശിപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ അതീന്ദ്രിയധാമമായ ഗോലോക വൃന്ദാവനത്തിൽ തന്റെ സ്വകീയ സവിശേഷതകളോടുകൂടി സദാ സന്നിഹിതനായിരിക്കുന്നു. ഭഗവാന്റെ കൃത്യങ്ങളെ മറ്റാരുടേതുമായി താരതമ്യപ്പെടുത്താൻ സാധ്യമല്ല. ആകിയാൽ ഉരുക്രമ എന്ന പദം ഭഗവാന് മാത്രമേ യഥോചിതമാവുകയുള്ളൂ. സംസ്കൃത ക്രിയാപദ വിന്യാസം അനുസരിച്ച് കുർവന്തി നിരൂപിക്കുന്നത് മറ്റുള്ളവർക്കായി എന്തെങ്കിലും പ്രവർത്തിക്കുന്നതിനെയാണ്. ആകയാൽ ആത്മാരാമന്മാർ ഭഗവത് ഭക്തിയുത സേവനം നിർവഹിക്കുന്നത് സ്വതാൽപര്യ സംരക്ഷണാർത്ഥമല്ല, മറിച്ച് ഭഗവാന്റെ ഉരുക്രമന്റെ സംപ്രീതിക്കായാണെന്ന് ഇത് അർത്ഥമാക്കുന്നു. ഹേതു എന്നാൽ കാരണം എന്നർത്ഥം. ഒരാളുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് നിരവധി കാരണങ്ങളുണ്ട്. അവയെ മുഖ്യമായും ഭൗതിക ആസ്വാദനങ്ങൾ, പിന്നെ വികസനോന്മുഖമായ വ്യക്തികൾ അഭിലഷിക്കുന്ന യോഗശക്തി, പരിത്രാണം എന്നിവയായി തരംതിരിച്ചിരിക്കുന്നു. ഭൗതിക ആസ്വാദനങ്ങൾ അസംഖ്യങ്ങളാണ്. മാത്രവുമല്ല, മായാശക്തിയുടെ സ്വാധീനത്തിലാകിയാൽ ഭൗതികവാദികൾ അവയെ പുഷ്ടിപ്പെടുത്താൻ അധികതരമായി വ്യഗ്രരുമാണ്. ഭൗതിക ആസ്വാദനങ്ങൾക്ക് അന്തമില്ലെന്ന് മാത്രമല്ല, ഭൗതിക പ്രപഞ്ചത്തിലെ ആർക്കും തന്നെ അവയെല്ലാം പ്രാപ്തമാക്കുക സാധ്യവുമല്ല. യോഗശക്തി 8 പ്രകാരത്തിലുണ്ട്. സൂക്ഷ്മരൂപനായി തീരുക, ഭാരരഹിതനായി തീരുക, ആഗ്രഹിക്കുന്നതെന്തും സാധ്യമാക്കി തീർക്കുക, ഭൗതിക പ്രകൃതിക്ക് മേൽ അധീശനത്വനാകുക, ജീവാത്മാക്കളെ അടിമപ്പെടുത്തുക, ബാഹ്യന്തരീക്ഷത്തിൽ ലൗകിക ഗ്രഹങ്ങളെ പതിപ്പിക്കുക തുടങ്ങിയവ. ഭാഗവതത്തിൽ പ്രസ്താവിച്ചിരിക്കുന്ന യോഗശക്തികളാണിവ. മോക്ഷരൂപങ്ങൾ 5 വിധത്തിലുമുണ്ട്. മുകളിൽ പ്രസ്താവിച്ച സ്വന്തം നേട്ടങ്ങൾക്കായുള്ള ആഗ്രഹനിർമുക്തമായ ഭഗവത് സേവനമാണ് ശുദ്ധഭക്തി എന്നത്. സ്വക്ഷേമാർത്ഥപരമായ സർവ്വവിധ ആഗ്രഹങ്ങളിൽ നിന്നും സ്വതന്ത്രമായ അത്തരം ശുദ്ധ നിഷ്കളങ്ക ഭക്തരാൽ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണൻ പൂർണ്ണ സംതൃപ്തനാകുന്നു. പരിശുദ്ധ ഭഗവത് ഭക്തിയുത സേവനം വ്യത്യസ്ത തലങ്ങളിലായി മുന്നേറുന്നു. ഭൗതിക മണ്ഡലത്തിൽ ഭക്തിയുത പരിശീലനത്തിന് 81 വ്യത്യസ്ത ഗുണങ്ങളുണ്ടെന്ന് മാത്രമല്ല, അത്തരം പ്രവർത്തനത്തിനുപരിയായുള്ള അതീന്ദ്രിയ സേവന പരിശീലനത്തെ സാധനാഭക്തി എന്ന് വിശേഷിപ്പിക്കുന്നു. ശുദ്ധ സാധനാഭക്തി പരിശീലനം അതീന്ദ്രിയ ഭഗവത് പ്രേമമായി പരിപക്വമാവുമ്പോൾ അതീന്ദ്രിയ ഭഗവത് പ്രേമയുത സേവനം ആരംഭിക്കുകയും അഭിനിവേശം, പ്രേമം, വാത്സല്യം, അനുഭൂതി, അവലംബനം, ആസക്തി, അനുയായി വൃന്ദം, പരമാനന്ദം, വിയോഗത്തിന്റെ തീവ്രവികാരം എന്നീ തലക്കെട്ടുകളോടുകൂടി
അധ്യായത്തിന് കീഴിൽ പ്രേമയുധ സേവനം 9 പുരോഗമനപരമായ അവസ്ഥകളിലായി ഉത്തരോത്തരമായി പുഷ്ടിപ്പെടുന്നു. നിഷ്ക്രിയ ഭക്തന്റെ അഭിനിവേശം അതീന്ദ്രിയ ഭഗവത് സേവനം വരെയും ഊർജ്ജസ്വലനായ ഭക്തന്റേത് ആസക്തി തലം വരെയും വികാസം പ്രാപിക്കുന്നു. അതേസമയം മിത്രഭാവത്തിലുള്ള ഭക്തന്റെ അഭിനിവേശം അനുയായി വൃന്ദം എന്ന തലം വരെ പുഷ്ടി പ്രാപിക്കുകയും ചെയ്യുന്നു. മാതൃപിതൃ മനോഭാവത്തിലുള്ള ഭക്തന്റെ അവസ്ഥയും ഇത് തന്നെയാണ്. പ്രേമാവസ്ഥയിലുള്ള ഭക്തൻ വേർപാടിന്റെ തീവ്ര വികാരം എന്ന തലം വരെ ഉന്നതി പ്രാപിക്കുന്നു. ശുദ്ധ ഭക്തിത സേവനത്തിന്റെ ചില ലക്ഷണങ്ങളാണിവ. ഹരിഭക്തി സുധോദയരുടെ മതമനുസരിച്ച് ഇത്തം ഭൂത എന്ന പദത്തിന്റെ പൊരുൾ സമ്പൂർണ്ണ പരമാനന്ദം എന്നാകുന്നു. അവ്യക്തിഗത ബ്രഹ്മസാക്ഷാത്കാരത്തിൽ പ്രാപ്തമാകുന്ന ആനന്ദ നിർവൃതി ഒരു പശുവിന്റെ കുളമ്പടി അടയാളത്തിനുള്ളിൽ ഉൾക്കൊള്ളുന്ന അല്പമാത്രമായ ജലത്തിന് സമാനമാകുന്നു. പരമദിവ്യത്വ പുരുഷന്റെ ദർശനം എന്ന മഹാസാഗരമാകുന്ന പരമാനന്ദവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇത് ഒട്ടും തന്നെ ഇല്ലെന്ന് പറയാം. അപ്പോ അവ്യക്തവാദികളൊക്കെ ബ്രഹ്മത്തിനെ ആരാധിക്കുന്ന അല്ലെ, ബ്രഹ്മസാക്ഷാത്കാരത്തിൽ അല്ലെ, അതിൽ നിന്ന് കിട്ടുന്ന ആനന്ദത്തെ കുറിച്ചിട്ട് പറയുന്നു. ഒരു പശുവിന്റെ കുളമ്പടിയിലുള്ള അല്ലെ അത്രയും ജലം, അത് പശു നടന്നു പോയിട്ടുള്ള ആ പാദം കൊണ്ടെടുത്തിട്ടുള്ള ജലം അല്ലെ, അത്ര മാത്രമേ ലഭിക്കുള്ളൂ. എന്നാലേ ഭഗവാൻ എന്നുള്ളത് അല്ലെ പരമദിവ്യത്വ പുരുഷന്റെ ദർശനം എന്നത് മഹാസാഗരവുമായി പരമാനന്ദവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇത് ഒട്ടും തന്നെ ഇല്ല എന്ന് പറയാം അല്ലെ. ഭഗവാന്റെ ദർശനം, ഭഗവാൻ എല്ലാം സമുദ്രം പോലെയാണ് അല്ലെ ഭഗവാന്റെ കാരുണ്യം. സർവ ആകർഷകത്വം, സർവ പരമാനന്ദം, സർവരസങ്ങൾ എന്നിവയെല്ലാം പരിപൂർണമായി സമാവേശിപ്പിച്ചിരിക്കുകയാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ സ്വകീയ രൂപം അത്യന്തം നയനമനോഹരവും വശ്യമോഹനവുമാവുന്നു. ഭൗതിക ആസ്വാദനം, മായാശക്തികൾ, പരിത്രാണം എന്നിവയ്ക്ക് വേണ്ടി ആരും അവയൊന്നും തന്നെ പകരം നൽകാൻ തയ്യാറാകാത്ത വിധം അതിശക്തമാണ് ആ ആകർഷണങ്ങൾ. ഈ പ്രസ്താവനയെ പിന്തുണയ്ക്കാൻ യുക്തിപരമായ യാതൊരു വാദത്തിന്റെയും ആവശ്യമില്ല. ഒരാൾ സ്വപ്രകൃതിയാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഗുണങ്ങളിൽ ആകർഷിതനായി തീരുന്നു. ഭഗവാന്റെ ഗുണങ്ങൾക്ക് ഭൗതിക ഗുണങ്ങളുമായി യാതൊരു ബന്ധവുമില്ലെന്ന് മനസ്സിലാക്കണം. അതായത് ഭഗവത് സവിശേഷതകൾ ഭൗതിക ഗുണങ്ങളുടെ പ്രത്യേകതകളിൽ നിന്നും തികച്ചും വിഭിന്നമാണ്. ഭഗവത് ഗുണങ്ങളെല്ലാം തന്നെ പരമാനന്ദം, ജ്ഞാനം, നിത്യത എന്നിവയാൽ സമ്പൂർണമാണ്. ഭഗവാന് അസംഖ്യം ഗുണവിശേഷതകൾ ഉണ്ടെന്ന് മാത്രമല്ല, ഒരാൾ ഭഗവാന്റെ ഏതെങ്കിലും ഒരു ഗുണത്താൽ ആകർഷിതനാകുന്നുവെങ്കിൽ വേറൊരാൾ മറ്റൊരു ഗുണത്തിലാകാം ആകർഷിതനാകുന്നത്. സനകൻ, സനാതനൻ, സനന്ദൻ, സനത് കുമാരൻ എന്നീ കനിഷ്ഠ ബ്രഹ്മചാരികളായ 4 മഹത് ഋഷികൾ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ അർപ്പിച്ച ചന്ദന ലേപനം ചെയ്ത തുളസീദളങ്ങളാലും പുഷ്പ പരിമളങ്ങളാലും ആകർഷിതരായിരുന്നു. അതേപോലെ ശ്രീ ശുകദേവ ഗോസ്വാമി ഭഗവാന്റെ ലീലകളിൽ ആകർഷിതനായി പൂർവമായി തന്നെ പരിത്രാണാവസ്ഥയിൽ നിവിഷ്ടനായിരുന്നു. ഭഗവത് ലീലകളുടെ സവിശേഷതകൾക്ക് ഭൗതിക ആസക്തികളുമായി യാതൊരു ബന്ധവുമില്ലെന്ന് ഇത് അർത്ഥമാക്കുന്നു. ആവണ്ണം ഭഗവാന്റെ രൂപസൗകുമാര്യത്തിൽ വ്രജകന്യകമാരും ഭഗവത് മാഹാത്മ്യ ശ്രവണത്തിലൂടെ രുക്മിണി ദേവിയും ഭഗവാനിൽ ആകർഷിതരായി. ഐശ്വര്യദേവതയുടെ ഹൃദയത്തെ പോലും ശ്രീകൃഷ്ണ ഭഗവാൻ മോഹിതമാക്കുന്നു. ചില സവിശേഷ സന്ദർഭങ്ങളിൽ ഭഗവാൻ എല്ലാ കന്യകമാരുടെയും മനസ്സിനെ തന്നിലേക്ക് ആകർഷിക്കുന്നു. വൃദ്ധ സ്ത്രീജനങ്ങളെ മാതൃസ്നേഹത്താൽ മോഹിതരാക്കുന്നു. പുരുഷന്മാരെ സേവനഭാവത്തിലും മൈത്രിഭാവത്തിലും തന്നിലേക്ക് വ്യാമോഹിതരാക്കുന്നു. ഹരി എന്ന പദം വിവിധ അർത്ഥങ്ങളെ വിവക്ഷിക്കുന്നു. എന്നാൽ ഈ പദത്തിന്റെ മുഖ്യ വിവക്ഷ എന്തെന്നാൽ അദ്ദേഹം അമംഗളകരമായ സർവ്വതിനെയും പരാജയപ്പെടുത്തുന്നുവെന്ന് മാത്രമല്ല, ശുദ്ധ അതീന്ദ്രിയ പ്രേമം പ്രദാനം ചെയ്തുകൊണ്ട് ഭക്ത മനസ്സുകളെ ഉടൻ തന്നെ കൈക്കൊള്ളുകയും ചെയ്യുന്നുവെന്നാണ്. തീവ്ര വൈഷമ്യത്തിൽ പോലും ഭഗവാനെ സ്മരിക്കുന്ന ഒരുവൻ എല്ലാവിധ ആശങ്കകളിൽ നിന്നും ക്ലേശങ്ങളിൽ നിന്നും സ്വതന്ത്രനാക്കപ്പെടുന്നു. ക്രമേണ ശുദ്ധഭക്തന്റെ ഭക്തിയുത സേവന മാർഗത്തിലെ സർവ്വ വിഘ്നങ്ങളെയും ഭഗവാൻ കീഴടങ്ങുന്നു. അനന്തര ഫലമായി ശ്രവണം, കീർത്തനം തുടങ്ങിയ 9 ഭക്തിയുത സേവന പ്രവർത്തനങ്ങൾ ആവിഷ്കൃതമായി തീരുന്നു. ഭഗവാൻ തന്റെ സ്വസവിശേഷതകളാലും അതീന്ദ്രിയ ധർമ്മങ്ങളാലും ശുദ്ധഭക്തന്റെ സർവ്വവിധ മാനസിക കർമ്മങ്ങളെയും ആകർഷിക്കുന്നു. ശ്രീകൃഷ്ണ ഭഗവാന്റെ ആകർഷണ ശക്തി അത്രത്തോളമാണ്. 4 മതതത്വങ്ങളിൽ ഏതെങ്കിലും ഒന്നിനായി ഒരിക്കലും അഭിലഷിക്കാത്ത വിധം പ്രബലമാണ് ആകർഷണം.
ഭഗവാന്റെ അതീന്ദ്രിയ സവിശേഷതകളുടെ ആകർഷകമായ ഗുണങ്ങളാണവ. ഇതിനോടൊപ്പം ച എന്ന പദവും അപി എന്ന പദവും കൂട്ടിച്ചേർക്കുകയാൽ ഇതിന്റെ പൊരുളിനെ അപരിമേയമായി വർദ്ധിപ്പിക്കുന്നു. സംസ്കൃത വ്യാകരണം അനുസരിച്ച് അപി എന്ന പദത്തിന് 7 പര്യായങ്ങളുണ്ട്. ഈ ശ്ലോകത്തിലെ ഓരോ പദങ്ങളെയും വ്യാഖ്യാനിക്കുമ്പോൾ ശുദ്ധ ഭക്തഹൃദയത്തെ ആകർഷിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ അനന്തമായ അതീന്ദ്രിയ ഗുണങ്ങളെ ദർശിക്കുവാൻ കഴിയുന്നു. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദ് കി ജയ്. അപ്പൊ ഈ ഒരു ശ്ലോകത്തിന് പ്രഭുപാദരെ വളരെ വിശദമായിട്ട് ഭാവാർത്ഥം നൽകിയിരിക്കുന്നു അല്ലെ. ഓരോരോ പദത്തിന്റെ 7 തരത്തിലുള്ള അർത്ഥങ്ങളെ കുറിച്ചിട്ടൊക്കെ വിശദീകരിച്ചിരിക്കുന്നു. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരൈ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠി മുഖം കരോതി വാചാലം പങ്കും ലങ്കായതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണി പരമാനന്ദമാധവം ശ്രീ ചൈതന്യ ഈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമേ നമസ്തേ സരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലയ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. ചില പ്രഭുപാദ് കി ജയ. ഗുരുമരാജ് താഗർ പ്രേമാനന്ദ ഹരിവ. ഹരേ കൃഷ്ണ. അപ്പോ ഈ ശ്ലോകത്തിലെ ആത്മാരാമൻ അല്ലെ എന്ന ഈ ശ്ലോകത്തെ ചൈതന്യ മഹാപ്രഭു വളരെ വിശദമായിട്ട് സനാതന ഗോസ്വാമിക്ക് മുമ്പേ തന്നെ വിശദീകരിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു അല്ലെ. അപ്പൊ ഈ ശ്ലോകത്തിലെ ഓരോരോ വാക്കുകൾ എടുത്തിട്ടും അതിന് അനേകം അർത്ഥങ്ങൾ ഉണ്ടെന്ന് പറയുന്നു അല്ലെ. അപ്പോ ആത്മാരാമൻ എന്ന് പറയുന്നത് പല തരത്തിലുള്ളത് പറയുന്നത് അല്ലെ. ഇവിടെ പറയുന്നത് സർവ്വവിധ വ്യത്യസ്ത ആത്മാരാമന്മാരും അല്ലെ, വ്യത്യസ്ത തലത്തിലുള്ള ആത്മാരാമന്മാർ, ഓരോരോ തലത്തിലുള്ളത് അല്ലെ. അതിനെ കുറിച്ചിട്ടൊക്കെ വിശദമായിട്ട് സനാതന ഗോസ്വാമിക്ക് പറഞ്ഞു തരുന്നുണ്ട്. പ്രത്യേകിച്ചും ആത്മസാക്ഷാത്കാര പാതയിൽ അടിയുറച്ചവർ എല്ലാ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും സ്വതന്ത്രരാക്കപ്പെട്ടുവെങ്കിൽ തന്നെയും പരമദിവ്യത്വ പുരുഷനുമായുള്ള ശുദ്ധ ഭക്തിയുടെ സേവന സമർപ്പണത്തിന് അഭിലഷിക്കുന്നു. ഭഗവാൻ അതീന്ദ്രിയ ഗുണങ്ങൾ കുടുംബസ്ഥനായ അദ്ദേഹത്തിന് മുക്താത്മാക്കളെ ഉൾപ്പെടെ സർവരെയും ആകർഷിക്കാൻ സാധ്യമാണ്. ഇത് അർത്ഥമാക്കും. അവരൊക്കെ എന്താണ് ആത്മാരാമന്മാരാണ് അല്ലെ. നമ്മൾ ഇന്നലെ പറഞ്ഞു, നമ്മളൊക്കെ ഭൗതിക വസ്തുക്കളിലൊക്കെ ആനന്ദം കണ്ടെത്താൻ, സന്തോഷം കണ്ടെത്താനായിട്ട് ശ്രമിക്കും. എന്നാൽ അവര് ആത്മാവിൽ നിന്ന് തന്നെ ആനന്ദം കണ്ടെത്തുന്നവരാ അല്ലെ. അവർക്ക് മറ്റുള്ള ഭൗതിക വസ്തുക്കളെ യാതൊന്നിനോടും അറ്റാച്ച്മെന്റ് ഇല്ല അല്ലെ. എങ്കിലും അവർക്ക് ഭഗവാന്റെ ശുദ്ധ ഭക്തിയുത സേവന സമർപ്പണത്തിനായിട്ട് അവരൊക്കെ ആഗ്രഹിക്കുന്നു. ഓ ഭഗവാൻ സർവ ആകർഷകനാണ് അല്ലെ. കൃഷ്ണ എന്ന പദം തന്നെ സർവ ആകർഷകൻ എന്നാണ് അല്ലെ. അപ്പൊ ഈ മുക്താത്മാക്കളായിട്ടുള്ള ഇവരെ പോലും ആകർഷിക്കാൻ ഭഗവാന് സാധിക്കുന്നു അല്ലെ. അപ്പൊ ഇതിന്റെ ഓരോരോ പദത്തിന്റെയും അർത്ഥം വളരെ വിശദമായിട്ട് ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇവിടെ ഓരോരോ പദത്തിന്റെ അർത്ഥത്തെക്കുറിച്ച് പറയുമ്പോൾ ഇവിടെ പറയുന്നു ഉരുക്രമ എന്ന പദത്തെക്കുറിച്ച് പ്രതാപർഹമായ പ്രവൃത്തികൾ നിർവഹിക്കുന്നവൻ എന്ന് ഉരുക്രമ എന്ന പദം അർത്ഥം. ക്രമ എന്നാൽ പദം വയ്പ് എന്നർത്ഥം. ആകയാൽ ഉരുക്രമ എന്ന പദം സവിശേഷമായി സമ്പൂർണ്ണ പ്രപഞ്ചത്തെയും അമേയമായ കാലടികളാണ് ഭഗവാൻ വാമനന്റെ അവതാരത്തെ സൂചിപ്പിക്കുന്നു. അപ്പോൾ വാമനമൂർത്തിയെ കുറിച്ചിട്ടാണ് സൂചിപ്പിക്കുന്നത്. ആ ഉരുക്രമ എന്ന പദം ഇവിടെ സൂചിപ്പിക്കുന്നു. വാമന അവതാര ദിനം ആവറയ്യലെ ഓണം, നമ്മൾ ഓണമായിട്ട് ആഘോഷിക്കുന്നത് യഥാർത്ഥത്
വാമനദേവന്റെ അവതാര ദിനമാണ്. വിഷ്ണു ഭഗവാൻ മഹാപ്രബലനാണെന്ന് മാത്രമല്ല അദ്ദേഹത്തിന്റെ കർമ്മങ്ങളും അത്യധികം യശസ്കരമാണ്. ഭഗവാൻ ആത്മീയ ലോകത്തെ തന്റെ അന്തരംഗ ശക്തിയാലും ഭൗതിക ലോകത്തെ തന്റെ ബഹിരംഗ ശക്തിയാലും സൃഷ്ടിച്ചിരിക്കുന്നു. ഭഗവാന്റെ അന്തരംഗ ശക്തിയാലാണ് ആധ്യാത്മിക ലോകമൊക്കെ സൃഷ്ടിച്ചിട്ടുള്ളത് അല്ലെ. ഭഗവാന്റെ അന്തരംഗ ശക്തിയാലാണ് ശ്രീമതി രാധാറാണി അല്ലെ. ആ ശ്രീമതി രാധാറാണിയുടെ ആവിർഭാവ ദിനമാണ് 4-ാം തീയതി ഞായറാഴ്ച. ഉച്ചവരെ ഫാസ്റ്റിംഗ് ആണ്, ഉച്ചവരെ ഉപവാസം എടുക്കുന്നത് നല്ലതാണ്. രാധാറാണിയുടെ കാരുണ്യം ഉണ്ടെങ്കിൽ ഭഗവാനെ വേഗത്തിൽ കിട്ടും. രാധാറാണി ആരെങ്കിലും റെക്കമെൻഡ് ചെയ്യുകയാണെങ്കിൽ ഭഗവാൻ വേഗത്തിൽ ആ ആത്മാവിനൊരു കാരുണ്യം കാണിക്കും. നമ്മുടെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ ചർച്ച ചെയ്തല്ലേ, നമ്മുടെ എല്ലാ ഭക്തിത സേവനങ്ങളും രാധാറാണിയിലൂടെയാണ് കൃഷ്ണനിൽ എത്തുന്നത് അല്ലെ. രാധാറാണിയാണ് ഭഗവാന്റെ ആദ്യത്തെ സേവനം ചെയ്യുന്നത് അല്ലെ. ആദ്യം എന്താണ് ആ എല്ലാ സേവനങ്ങളുടെയും ഉടമ രാധാറാണിയാണ്. ആ രാധാറാണിയുടെ കാരുണ്യം കൊണ്ടാണ് നമുക്കൊക്കെ എന്തെങ്കിലും ഭക്തിത സേവനങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ആ രാധാറാണിയുടെ കാരുണ്യം കൂടി വേണം. സർവ്വവ്യാപിയായ ഭഗവാന്റെ സവിശേഷമായ ഗുണത്താൽ ഭഗവാൻ സർവ്വയിടയും പരമസത്യമായി നിലകൊള്ളുന്നു. മാത്രമല്ല ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളെല്ലാം കർപ്പൂരങ്ങളോടും കൂടി പ്രദർശിപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ അതീന്ദ്രിയതാമായ ഗോലോക വൃന്ദാവനത്തിൽ തന്റെ സ്വകീയ സവിശേഷതകളോട് കൂടി സദാ സന്നിഹിതനായിരിക്കുന്നു. ഭഗവാന്റെ കൃത്യങ്ങളെ മറ്റാരുടേതുമായി താരതമ്യപ്പെടുത്താൻ സാധ്യമല്ല. അത് ആകയാൽ പുരുക്രമ എന്ന പദം ഭഗവാന് മാത്രമേ യഥോചിതമാണ്. ഭഗവാന്റെ ലീലകളും മറ്റുള്ള കാര്യങ്ങളൊന്നും മറ്റു വേറെ ആരുടേതുമായിട്ട് താരതമ്യപ്പെടുത്താനായിട്ട് സാധ്യമല്ല അല്ലെ. അപ്പൊ നമ്മളൊക്കെ ഇവിടെ എന്തെങ്കിലും ചെയ്യുന്നുണ്ട് എന്താണ്, അത് ഭൗതികമുള്ള കാര്യങ്ങളാണ് അല്ലെ. എന്നാൽ ആ ഭഗവാന്റെ എല്ലാം ലീലകളാണ് അല്ലെ. ഭഗവാന്റെ ഓരോരോ കാര്യങ്ങളും ഭഗവാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഭഗവത് ലീലകളായിട്ടാണ് പറയുന്നത്. ഇതൊക്കെ അതീന്ദ്രിയമായിട്ടുള്ളതാണ്. അപ്പോ ഇങ്ങനെയുള്ള ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരൊക്കെ അവരൊക്കെ ഒന്നും ഒരിക്കലും സ്വന്തം ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടല്ല പ്രവർത്തിക്കുന്നത് അല്ലെ. അവരൊക്കെ ഭഗവാനെ സംതൃപ്തനാക്കാൻ വേണ്ടിയിട്ടാണ്. അത് പറഞ്ഞു, ശുദ്ധ നിഷ്കളങ്ക ഭക്തരാൽ പരമധിപത്വമായ ശ്രീകൃഷ്ണൻ പൂർണ്ണ സംതൃപ്തരാകുന്നു. അവരൊന്നും അവരുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ടോ അല്ലെ മറ്റുള്ളവരെ തൃപ്തരാക്കാനല്ല, ഭഗവാനെ സംതൃപ്തനാക്കാൻ അല്ലെ. പിന്നീട് ഇവിടെ പറയുന്നു, പരിശുദ്ധ ഭക്തിയുത സേവനം വ്യത്യസ്ത തലങ്ങളിലായി മുന്നേറും. ഭൗതിക മണ്ഡലത്തിൽ ഭക്തിയുത സേവന പരിശീലനത്തിന് 81 വ്യത്യസ്ത ഗുണങ്ങളുണ്ടെന്ന് മാത്രമല്ല അത്തരം പ്രവർത്തനത്തിനുപരിയായുള്ള അതീന്ദ്രിയ സേവന പരിശീലനത്തെ സാധനാ ഭക്തി എന്നും വിശേഷിപ്പിക്കുന്നു. ശുദ്ധ സാധനാ ഭക്തി പരിശീലനം അതീന്ദ്രിയ ഭഗവത് പ്രേമമായി പരിപക്വമാവുമ്പോൾ അതീന്ദ്രിയ ഭഗവത് പ്രേമയുത സേവനം ആരംഭിക്കുകയും അഭിനിവേശം, പ്രേമം, വാത്സല്യം, അനുഭൂതി, അവലംബനം, ആസക്തി, അനുയായ വൃന്ദം, പരമാനന്ദം, യോഗത്തിന്റെ തീവ്ര വികാരം എന്നീ തലക്കെട്ടുകളോടുകൂടിയ അധ്യായത്തിന് കീഴിൽ പ്രേമയുത സേവനം 9 പുരോഗമനപരമായ അവസ്ഥകളായി ഉത്തരോത്തരമായി പുഷ്ടിപ്പെടുന്നു. നിഷ്ക്രിയ ഭക്തന്റെ അഭിനിവേശം അതീന്ദ്രിയ ഭഗവത് സേവനം വരെയും ഊർജസ്വലനായ ഭക്തന്റേത് ആസക്തി തലം വരെയും വികാസം പ്രാപിക്കുന്നു. അതേസമയം മിത്രഭാവത്തിലുള്ള ഭക്തന്റെ അഭിനിവേശം അനുയായി വൃന്ദം എന്ന തലം വരെ പുഷ്ടി പ്രാപിക്കുകയും ചെയ്യുന്നു. ഓരോരോ രസത്തിൽ നമ്മൾ ഭഗവാന് സേവനങ്ങൾ ചെയ്യുന്നതിനെ കുറിച്ചിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. ഓരോരോ വാത്സല്യ രസത്തിലും അല്ലെ, ഹാസ്യരസത്തിലും അങ്ങനെ ഓരോരോ രസത്തില് ഭഗവാന് സേവനങ്ങൾ ചെയ്യുന്നതിനെ കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. മാതൃപിതൃ മനോഭാവത്തിലുള്ള ഭക്തന്റെ അവസ്ഥയും ഇത് തന്നെയാണ്. പ്രേമാവസ്ഥയിലുള്ള ഭക്തൻ വേർപാടിന്റെ തീവ്ര വികാരം എന്ന തലം വരെ ഉന്നതി പ്രാപിക്കുന്നു. ശുദ്ധ ഭക്തി സേവനത്തിന്റെ ചില ലക്ഷണങ്ങളാണിവ. വൃന്ദാവനത്തിലെ ഭഗവാന്റെ ഗോപികമാരുടെയൊക്കെ ആ തലമാണ് ഭഗവാനെ വേർപെട്ടിട്ടുള്ള ആ രീതിയിൽ. അപ്പൊ ഭഗവാൻ അടുത്തുള്ളതിനേക്കാളും കൂടുതൽ സ്നേഹം ഭഗവാനുമായി വേർപെട്ട് കഴിയുമ്പോഴാണ്. നേരത്തെ പറഞ്ഞല്ലേ, ആ ബ്രഹ്മത്തിലെ വ്യക്തിഗത ബ്രഹ്മ സാക്ഷാത്കാരത്തിന് പ്രാപ്തമാക്കുന്ന ആനന്ദ നിർവൃതി എന്ന് പറയുന്നത് ഒരു പശുവിന്റെ
കുളമ്പടി അടയാളത്തിന് ഉൾക്കൊള്ളുന്ന അല്പമാത്രമായ ജലത്തിന് സമമാകുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പഠിച്ചു 3 തരത്തിലുള്ള ആരാധനയെ കുറിച്ചല്ല അല്ലെ, ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ അല്ലെ. എന്നാൽ ഭഗവാൻ എന്നുള്ളതാണ് ഏറ്റവും ഉയർന്ന തലത്തിലുള്ള ആരാധന രീതി അല്ലെ. ഇവിടെ പറയുന്നു പരമദിവ്യോത്തമ പുരുഷന്റെ ദർശനം എന്ന മഹാസാഗരമാകുന്ന പരമാനന്ദമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇത് ഒട്ടും തന്നെ ഇല്ലെന്ന് പറയാം. സർവ ആകർഷകത്വം, സർവ പരമാനന്ദം, സർവരസങ്ങൾ എന്നിവയെല്ലാം പരിപൂർണമായി സമാവേശിപ്പിച്ചിരിക്കുകയാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ സ്വകീയ രൂപം അത്യന്തം നയനമനോഹരവും വശ്യമനോഹരമാകും. അപ്പോൾ മറ്റുള്ള എല്ലാ സേവനങ്ങളും ചെയ്യാൻ എന്താണ് ഭഗവാനെ വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നതാണ് അല്ലെ. നമ്മളെപ്പോലുള്ള വ്യക്തിയല്ല, സച്ചിദാനന്ദ വിഗ്രഹം, സച്ചിദാനന്ദമയനായിട്ടുള്ള ആ ഭഗവാന്റെ ഭക്തിത സേവനങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ആ ഭഗവാൻ എന്നുള്ള രീതിയിൽ ആരാധിക്കുന്നത് അല്ലെ. മറ്റതൊക്കെ ബ്രഹ്മത്തിൽ അലിഞ്ഞു ചേരാനൊക്കെ ആഗ്രഹിക്കുന്നു അല്ലെ. അതൊക്കെ ചെറിയ തരത്തിലുള്ളതാണെന്ന് ഇവിടെ പറയുന്നു. ഒരു പശുവിന്റെ കുളമ്പടി, കാലിക്കുളമ്പ് അടി അത്രമാത്രം വരുന്ന ജലത്തിൽ കൊള്ളുന്ന അത്രമാത്രമാണ്, അല്പമാത്രമായതാണെന്ന് പറയുന്നു. എന്നാൽ ഭഗവാൻ എന്നുള്ളത് ആ സമുദ്രം പോലെയാണ്. ഭൗതികാസ്വാദനം, മായാശക്തികൾ, പരിത്രാണം എന്നിവയ്ക്ക് വേണ്ടി ആരും അവയൊന്നും തന്നെ പകരം നൽകാൻ തയ്യാറാകാത്ത വിധം അതിശക്തമാണ് ആ ആകർഷണങ്ങൾ. അപ്പോ ഭഗവാനിൽ ആകൃഷ്ടനായി കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് മറ്റുള്ള ഭൗതികമായിട്ടുള്ള വസ്തുക്കളോടും മറ്റൊന്നിനോടും തന്നെ ആഗ്രഹങ്ങൾ വരുന്നില്ല, അതിനോടൊന്നും അറ്റാച്ച്മെന്റ് ആവുന്നില്ല എന്ന് പറയുന്നത് അല്ലെ. ഈ പ്രസ്താവനയെ പിന്തുണക്കാൻ യുക്തിപരമായ യാതൊരു വാദത്തിന്റെയും ആവശ്യമില്ല. ഒരാൾ സ്വപ്രകൃതിയാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഗുണങ്ങളിൽ ആകർഷിതനായി തീരുന്നു. ഭഗവാന്റെ ഗുണങ്ങൾക്ക് ഭൗതിക ഗുണങ്ങളൊന്നും യാതൊരു ബന്ധമില്ലെന്നും മനസ്സിലാക്കണം. അതായത് ഭഗവത് സവിശേഷതകൾ ഭൗതിക ഗുണങ്ങളുടെ പ്രത്യേകതകളിൽ നിന്നും തികച്ചും ഭിന്നമാണ്. ഭഗവത് ഗുണങ്ങളെല്ലാം തന്നെ പരമാനന്ദം, ജ്ഞാനം, നിത്യത എന്നിവയാൽ സമ്പൂർണ്ണമാണ്. അപ്പോ ഭഗവാന് യാതൊരു ഭൗതിക ഗുണങ്ങളുമില്ല അല്ലെ. ചില ആൾക്കാരൊക്കെ മായാവാദികളൊക്കെ നിർഗുണൻ, ഭഗവാന് ഗുണമില്ല എന്ന് പറയുന്നത്. ഭഗവാന് ഭൗതികമായിട്ടുള്ള ഗുണങ്ങളില്ല എന്നാണ്. ഭഗവാന്റെതൊക്കെ അതീന്ദ്രിയമായിട്ടുള്ള ഗുണങ്ങളാണ്. പിന്നീട് ഭഗവാനെ കുറിച്ച് ഭഗവാന്റെ രൂപസൗകുമാര്യത്തിൽ വ്രജകന്യകമാർ അല്ലെ, ഭഗവാന്റെ രൂപത്തില് ആകൃഷ്ടരായിട്ടാണ് അവരൊക്കെ ഭഗവാന്റെ ആ ശുദ്ധ ഭക്തരായിട്ടുള്ള ആ ഗോപികമാരൊക്കെ വ്രജകന്യകമാരൊക്കെ ആകൃഷ്ടരായിട്ടുള്ള. പിന്നെയോ ആ രുക്മിണി ദേവി ഭഗവാനെ ആദ്യം കണ്ടിട്ട് തന്നെ ഉണ്ടായിരുന്നില്ല, ഭഗവാനെ കുറിച്ച് കേട്ടിട്ടാണ് ഭഗവാനിലെ ആകൃഷ്ടയായിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഭഗവത് മഹാത്മ്യ ശ്രവണത്തിലൂടെ രുക്മിണി ദേവിയും ഭഗവാനിൽ ആകൃഷ്ടരായി. ഐശ്വര്യദേവതയുടെ ഹൃദയത്തെ പോലും ശ്രീകൃഷ്ണൻ ഭഗവാൻ മോഹിതമാക്കുന്നു. വൃന്ദാവനത്തിലെ അവിടെ സാക്ഷാൽ ലക്ഷ്മി ദേവി തന്നെ ഭഗവാന്റെ ആ രാസലീലയിൽ പ്രവേശിക്കാനായിട്ട് അവിടെ തപസ് ചെയ്യുന്നു. അപ്പൊ ആ ലക്ഷ്മി ദേവിക്ക് പോലും അവിടെ ആ ഭഗവാന്റെ ആ രാസലീലയിലേക്ക് പ്രവേശനമില്ല. നമ്മൾ വേറെ ക്ലാസ്സുകളിലൊക്കെ ചർച്ച ചെയ്തിരുന്നല്ലേ, ശിവൻ സാക്ഷാൽ മഹാദേവൻ പോലും ആ രാസലീലയിൽ കാണുവാനായിട്ട് പങ്കെടുക്കാനായിട്ട് വേഷം മാറിയിട്ട് പോവുകയുണ്ടായി അല്ലെ. ഒരു ഗോപിയുടെ വേഷം ധരിച്ചിട്ട് പോവുകയുണ്ടായി അല്ലെ. എന്നാൽ പിടിക്കപ്പെട്ടു ഭഗവാന്റെ രാധാകൃഷ്ണന്മാരുടെ സഖികളായിട്ടുള്ള അഷ്ടസഖിമാർ, ലളിത, വിശാഖ ഇവരൊക്കെ കണ്ടുപിടിക്കുകയുണ്ടായി അല്ലെ. പിന്നീട് ആ മഹാദേവൻ ഇത്രയും എന്താണ് എല്ലാ ഗോപികളുടെ പോലെ വേഷം ധരിച്ചിട്ടുണ്ടെങ്കിലും തൃക്കണ്ണുണ്ടായിരുന്നു അല്ലെ. അപ്പൊ അങ്ങനെ പിടിക്കപ്പെട്ടു. അങ്ങനെ ആ മഹാദേവന് ആ വൃന്ദാവനത്തിന്റെ കാവൽക്കാരനായിട്ട് ചുമതല നൽകിയിട്ടുണ്ടായി. അപ്പൊ ഗോപീശ്വർ മഹാദേവ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇപ്പോഴും വൃന്ദാവനത്തിൽ പോയാൽ കാണാൻ സാധിക്കും. ശിവന്റെ മനോഹരമായിട്ടുള്ള രൂപം, ഗോപിയുടെ പോലെ മുടിയൊക്കെ നീട്ടി വളർത്തി അങ്ങനെ സാരിയൊക്കെ എടുത്തിട്ടുള്ള ആ ഡ്രസ്സിലുള്ള ശിവന്റെ രൂപം. എന്നാല് ഗോപിയെ പോലെ വേഷം ധരിച്ചിട്ടുണ്ടാവും, തൃക്കണ്ണൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോ ഇത്രയും എന്താണ് നല്ല സെക്യൂരിറ്റി ഒക്കെ ഉള്ളവർക്ക് അതിക്രമിച്ച് കയറിയതുകൊണ്ട് സെക്യൂരിറ്റി ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ഉത്തമനായിട്ടുള്ള വ്യക്തി നിങ്ങൾ തന്നെയാണെന്ന് പറഞ്ഞിട്ട് അവിടെ വൃന്ദാവനത്തിന്റെ കാവൽക്കാരനായിട്ട് അവിടെ ഗോപീശ്വർ മഹാദേവനായിട്ട് ഇപ്പോഴും സേവനങ്ങൾ ചെയ്യുന്നു മഹാദേവൻ തന്നെ അല്ലെ. ലക്ഷ്മി ദേവി ആ രാസലീലയിൽ പങ്കെടുക്കാനായിട്ട് അവിടെ ഭഗവാനെ തപസ് ചെയ്യുന്നു. ചില സവിശേഷ സന്ദർഭങ്ങളിൽ ഭഗവാൻ എല്ലാ കന്യകമാരുടെയും
മനസ്സിനെ തന്നിലേക്ക് ആകർഷിക്കുന്നു. വൃദ്ധ സ്ത്രീജനങ്ങളെ മാതൃസ്നേഹത്താൽ മോഹിതരാക്കുന്നു. പുരുഷന്മാരെ സേവന മനോഭാവത്തിലും മൈത്രിഭാവത്തിലും തന്നിലേക്ക് വ്യാമോഹിതരാക്കുന്നു. ഇപ്പൊ ഭഗവാനുമായിട്ട് ഓരോ തരത്തിൽ നമ്മൾ ബന്ധങ്ങളുണ്ട് അല്ലെ. ദാസനായിട്ടും സാഖ്യമായിട്ടും അല്ലെ, അർജുനൊക്കെ സുഹൃത്തായിട്ട് അല്ലെ. ഇപ്പോ ഹനുമാനെപ്പോലുള്ള ആ ശുദ്ധ ഭക്തന്മാരൊക്കെ ദാസ്യ മനോഭാവത്തിൽ അല്ലെ. യശോദാമ്മയും നമ്മുടെ ക്രൂരമ്മയൊക്കെ, ഭഗവാന്റെ ഗുരുവായൂരപ്പന്റെ പ്രിയ ഭക്ത ക്രൂരമ്മയൊക്കെ ആ വാത്സല്യഭാവത്തിലാണ് അല്ലെ, മകനായിട്ടൊക്കെ കണ്ടിട്ടാണ് ആ ഭഗവാനുമായിട്ട് ബന്ധമുണ്ടായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ എല്ലാ ജീവാത്മക്കും എല്ലാവരെയും ഭഗവാൻ തന്നിലേക്ക് വ്യാമോഹിതരാക്കുന്നു. പിന്നീട് ഈ ശ്ലോകത്തിൽ ഹരി എന്ന പദത്തെ കുറിച്ചിട്ട് പറയുന്നു. ഹരി എന്ന പദം വിവിധ അർത്ഥങ്ങളെ വിവക്ഷിക്കുന്നു. ഈ പദത്തിന്റെ മുഖ്യ വിവക്ഷ എന്തെന്നാൽ അദ്ദേഹം അമംഗളകരമായ സർവ്വതിനെയും പരാജയപ്പെടുന്നു എന്ന് മാത്രമല്ല, ശുദ്ധ അതീന്ദ്രിയ പ്രേമം പ്രദാനം ചെയ്തുകൊണ്ട് ഭക്ത മനസ്സുകളെ ഉടൻ തന്നെ കൈക്കൊള്ളുകയും ചെയ്യുന്നു എന്നതാണ് ഒരു ഹരി എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. തീവ്ര വൈഷമ്യത്തെ പോലും ഭഗവാനെ സ്മരിക്കുന്ന ഒരുവൻ എല്ലാവിധ ആശങ്കകളിൽ നിന്നും ക്ലേശങ്ങളിൽ നിന്നും സ്വതന്ത്രരാക്കപ്പെടുന്നു. ക്രമേണ ശുദ്ധ ഭക്തന്റെ ഭക്തിയുത സേവന മാർഗത്തിലെ സർവ്വ വിഘ്നങ്ങളെയും ഭഗവാൻ കീഴടക്കുന്നു. അനന്തരഫലമായി ശ്രവണം, കീർത്തനം തുടങ്ങിയ 9 ഭക്തിയുത സേവന പ്രവർത്തനങ്ങൾ ആവിഷ്കൃതരായിത്തീരുന്നു. അപ്പൊ ഭഗവാൻ എല്ലാവരെയും ഭക്തന്മാരെയൊക്കെ എല്ലാ അപകടങ്ങളിൽ നിന്നും അല്ലെ, എല്ലാ ക്ലേശങ്ങളിൽ നിന്നൊക്കെ മോചിപ്പിച്ചിട്ടുണ്ട് അല്ലെ. നമുക്കറിയാം ഭക്തപ്രഹ്ലാദൻ സ്വന്തം സംരക്ഷിക്കേണ്ട പിതാവ് തന്നെയാണ് ഭക്തപ്രഹ്ലാദനെ ദ്രോഹിക്കേണ്ടത് അല്ലെ. ഭഗവാൻ അവിടെ നരസിംഹ ഭഗവാനായിട്ട് വന്നിട്ട് ആ ഹിരണ്യകശിപുവിനൊക്കെ വധിച്ചിട്ട് ഭക്തപ്രഹ്ലാദന് കാരുണ്യം നൽകിയിട്ടുണ്ടായി അല്ലെ. നമ്മള് ഇനി പഠിക്കും ഗജേന്ദ്രന്റെ അല്ലെ. ഇതൊക്കെ ശ്രീമദ് ഭാഗവത്തിൽ നമ്മൾ പഠിക്കുന്നതാണ്. ഇനി വരുന്ന 7ാമത്തെ സ്കന്ധത്തിലൊക്കെ ഭക്തപ്രഹ്ലാദനെ കുറിച്ച് പഠിക്കുന്നു. അതുപോലെ തന്നെ ഗജേന്ദ്രനെ കുറിച്ച് പറഞ്ഞല്ലേ. ഗജേന്ദ്രൻ ആനയുടെ ശരീരമായിട്ടും അങ്ങനെ ആയിരക്കണക്കിന് വർഷങ്ങൾ ആ മുതലയുടെ പിടിയിൽ പെട്ടിട്ട് ആ കടിവിടുവാനായിട്ട് ശ്രമിച്ചു അല്ലെ. അവസാനം ആ ഭഗവാനെ പൂർവ്വജന്മത്തിലെ ഭഗവാൻ അർപ്പിച്ചുള്ള പ്രാർത്ഥനകൾ ഓർമ്മ വരുന്നു. അങ്ങനെ ഭഗവാനെ പ്രാർത്ഥിക്കുകയും ചെയ്തല്ലേ. അതിന്റെ ഫലമായിട്ട് ഭഗവാൻ വേഗത്തിൽ തന്നെ അവിടേക്ക് വന്നു എന്ന് പറയുന്നല്ലേ. അതിനെക്കുറിച്ച് പറയുന്നത് ഭഗവാൻ ഗരുഡന്റെ പുറത്ത് നിന്നിട്ട് വന്നെന്ന് പറഞ്ഞു. മറ്റ് ഉത്തരീയവും അതൊന്നും ഇടാതെ തന്നെ വേഗത്തിൽ അവിടേക്ക് വരികയുണ്ടായ ഗജേന്ദ്രനെ മോക്ഷം നൽകുവാനായിട്ട് എന്ന് പറയുന്നു. അപ്പൊ അങ്ങനെ ക്ലേശങ്ങളിലൊക്കെ പെടുന്ന എല്ലാവരെയും ഭഗവാൻ എല്ലാവരെയും സ്വതന്ത്രരാക്കപ്പെടുന്ന അല്ലെ. ഭഗവാൻ പറയുന്നു, നമ്മെ ഭക്ത പ്രണശി, എന്റെ ഭക്തന് ഒരിക്കലും നാശമില്ല അല്ലെ. ഭഗവാന്റെ എല്ലാ സംരക്ഷണവും എപ്പോഴും ഭക്തന്മാർക്ക് ലഭിക്കും. ശുദ്ധ ഭക്തന്റെ ഭക്തി സേവനം അറിയുന്ന സർവ്വ വിഘ്നങ്ങളെയും ഭഗവാൻ കീഴടക്കും. നമ്മള് ഇസ്കോൺ ക്ഷേത്രങ്ങളിലൊക്കെ നരസിംഹ ഭഗവാനെ ആരാധിക്കുന്നു, പൂജിക്കുന്നു. അത് നമ്മുടെ ഭക്തിയിലെ സർവ്വ വിഘ്നങ്ങളെയും തടസ്സങ്ങളെയും ഇല്ലാതാക്കാനായിട്ടാണ് നരസിംഹ പൂജകളൊക്കെ ചെയ്യുന്നത്. അപ്പോ ആ നരസിംഹ ഭഗവാൻ ഭക്തിയിലെ സർവ്വ വിഘ്നങ്ങളെയും ഇല്ലാതാക്കുന്നു. ശ്രവണം, കീർത്തനം തുടങ്ങിയ 9 ഭക്തി സേവന പ്രവർത്തനം ആവിഷ്കൃതമായി തീരുന്നു. നമ്മൾ പറഞ്ഞു ഭഗവാന്റെ ഭക്തി സേവന പ്രവർത്തനങ്ങൾ 9 തരത്തിലുള്ള ഭക്തിയാണ് അല്ലെ. നവവിധ ഭക്തി: ശ്രവണം, കീർത്തനം, സ്മരണം, പാദ സേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. ഭഗവാൻ തന്റെ സ്വസവിശേഷതകളാലും അതീന്ദ്രിയ ധർമ്മങ്ങളാലും ശുദ്ധഭക്തന്റെ സർവ്വവിധ മാനസിക കർമ്മങ്ങളെയും ആകർഷിക്കുന്നു. ശ്രീകൃഷ്ണ ഭഗവാന്റെ ആകർഷണ ശക്തി അത്രത്തോളമുണ്ട്. 4 മതതത്വങ്ങളെ ഏതെങ്കിലും ഒന്നിനായി ഒരിക്കലും അഭിലഷിക്കാത്ത വിധം പ്രബലമാണ് ആകർഷണം. ഭഗവാന്റെ അതീന്ദ്രിയ സവിശേഷതകളുടെ ആകർഷകമായ ഗുണങ്ങളാണ്. ഇതിനോടൊപ്പം ഛ എന്ന പദവും അഭി എന്ന പദവും കൂട്ടിച്ചേർക്കുകയാൽ ഇതിന്റെ പൊരുളിനെ അപരിമേയമായി വർദ്ധിപ്പിക്കുന്നു. സംസ്കൃത വ്യാകരണം അനുസരിച്ച് അഭി എന്ന പദത്തിന് 7 പര്യായങ്ങളുണ്ട്. ഈ ശ്ലോകത്തിലെ ഓരോ പദങ്ങളും വ്യാഖ്യാനിക്കുമ്പോൾ ശുദ്ധ ഭക്തഹൃദയത്തെ ആകർഷിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ അനന്തമായ അതീന്ദ്രിയ ഗുണങ്ങളെ ദർശിക്കുവാൻ സാധിക്കും. അപ്പോൾ ഈ ശ്ലോകം അത്രയും പ്രധാനപ്പെട്ടതല്ലേ. ഇതിലെ ഓരോരോ ശ്ലോകങ്ങൾക്കും അനേകമായിട്ടുള്ള അർത്ഥങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു. 7 തരത്തിലുള്ള അർത്ഥങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ചൈതന്യ മഹാപ്രഭു തന്നെ വിവരിച്ചിട്ടുണ്ട് അല്ലെ. അപ്പൊ അത്രയും പ്രധാനപ്പെട്ടതാ. ഭഗവാനില്ല അല്ലെ, ശ്രീമദ് ഭാഗവതമില്ല, ഇങ്ങനെയൊക്കെ പറയുന്നവർക്കുള്ള ഉത്തരമാണ് പ്രഭുപാദർ ഈ ഭാവാർത്ഥത്തിലൂടെ വളരെ വിശദമായിട്ട് നൽകുന്നത് അല്ലെ. അപ്പൊ അങ്ങനെയുള്ള മൂഢന്മാർക്കൊക്കെയുള്ള ഉത്തരമാണ് ഭഗവാനില്ല, ശ്രീമദ് ഭാഗവതം അതൊക്കെ കെട്ടുകഥയാണ് അല്ലെ, അങ്ങനെ ഒരു ഗ്രന്ഥമില്ല അല്ലെ, വ്യാസദേവൻ അങ്ങനെ ഒരു ഗ്രന്ഥം രചിച്ചിട്ടില്ല, അങ്ങനെയൊക്കെ പറയുന്നവർ. അപ്പൊ ഇവിടെ ആ ശുഭദേവ ഗോസ്വാമി എന്തുകൊണ്ട് ആ ഭാഗവതം പഠിക്കാനായിട്ട് അങ്ങനെ പഠിക്കാനായിട്ട് ആഗ്രഹിച്ചു അല്ലെ, അത് പഠിക്കുന്ന അത്രയും പ്രയാസകരമായിട്ടുള്ള പ്രവൃത്തി സ്വീകരിച്ചു എന്നതിന്
ഉത്തരമായിട്ടാണ് ഈ ശ്ലോകത്തിലൂടെ വിവരണങ്ങൾ നൽകുന്നത് അല്ലെ. അടുത്ത 11ാമത്തെ ശ്ലോകത്തിന്റെയും ഇതിന്റെ തന്നെ അനുബന്ധമായിട്ട് ഇതിനുള്ള ഉത്തരമായിട്ട് തന്നെ വരുന്നുണ്ട്. അപ്പൊ അത് നമുക്ക് നാളത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗന്ധരായ ശ്രീമദ് ഭാഗവതം കി ജയ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. എല്ലാവർക്കും നന്ദി. വാഞ്ച കൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യോ പതിദാനോ വൈഷ്ണവേഭ്യോ നമോ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുമഹാരാജ് കി ജയ്. പ്രേമാനന്ദ